ഹലോ, വയനാട് വില്ലേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ആടിനെ തീറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ ആടുകൾ ഞാനിവിടെ ഇരിക്കുകയുള്ളൂ റോഡ് സൈഡിൽ. ഇവരങ്ങ് പോയി തിന്നിട്ട് വരും. ഒച്ച കേട്ടാൽ മാത്രം കരയോ, കുടുങ്ങും ചെയ്തെങ്കിൽ കരയല്ലോ, അപ്പം മാത്രമേ ഞാൻ അങ്ങോട്ട് പോവുള്ളൂ, അല്ലാണ്ട് ഞാൻ പോവില്ല ഒറ്റയ്ക്കായിട്ട്. ഇവിടെ അടുത്ത് തന്നെ വീടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, കണ്ടോ. വീടിൻ്റെ തൊട്ട് ബേക്കിലാണ് ഞാനിരിക്കുന്നത്. ഇത് ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡാട്ടോ. ആ വീടിൻ്റെ മുമ്പിൽ കൂടെ മെയിൻ റോഡ് പോകുന്നത്. അപ്പോൾ അവർ പോയി തിന്നിട്ട് വരട്ടെ. ചുട്ടതാട്ടോ ഉച്ചയായപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇവിടെ വാടി നിധി, വാ ഇവിടെ വാടി, വാടി ഇവിടെ പുറത്തേക്ക് ഇറങ്ങി റോട്ടിൽ കൂടെ പോ. വാ മിന്നു പോ. വടി കണ്ടാലേ മിന്നുവിന് പോക്കുള്ളൂ, അല്ലെങ്കിൽ മിന്നുവിന് പോക്കില്ല. പൊടി നന്നായിട്ട് വിശന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് വേഗം തിന്നുന്നു. ഒരു മഴക്കാർ കാണുന്നുണ്ട്, മഴ പെയ്യുമെന്തോ. കുറച്ച് കഴിഞ്ഞിട്ട് മഴ പെയ്താൽ കുഴപ്പമില്ല, വേഗം തിന്നോളൂ. അതുവരെ പെയ്താലാണ് കുഴപ്പം. അപ്പോൾ എല്ലാവരും കൂടെ മേലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. മേലോട്ട് പോയിട്ട് അവർ തിന്നോളൂ. ഇന്നലെയൊക്കെ അങ്ങനെ ചെയ്ത് അങ്ങ് പോയി തിന്നിട്ട് വന്നായിരുന്നു കേട്ടോ. ഇന്നലെ ഈ മിന്നുവിൻ്റെ ഒരു അസുഖം നോക്കാം, ആ അരിക്ക് പോയിട്ട് പിന്നെ മേലോട്ട് പോകും. തീറ്റയുള്ളിടത്തോട്ട് പോകില്ല. അവിടെ കുരങ്ങന്മാരിങ്ങനെ മരത്തിലിരുന്നിട്ട് ഊഞ്ഞാലാടുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മലയണ്ണാനാണ് കേട്ടോ ആയിരിക്കുന്നത്. അവിടെ ഇരുന്നിട്ട് എന്തോ കായ തിന്നെയാണത്. ഈ ചെറുതുടലിപ്പഴം എന്ന് പറഞ്ഞിട്ടൊരു മുള്ളുള്ള കായില്ലേ, അത് തിന്നുകൊണ്ടിരിക്കണേ. ശരിക്കും കിട്ടുന്നില്ല എന്നൊന്നും. ഉണ്ടോ അതിൻ്റെ വാലനങ്ങുന്നത്, അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. രണ്ടെണ്ണം ഉണ്ടോ, രണ്ട് സ്ഥലത്ത് അനങ്ങുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ. അങ്ങോട്ട് തിരിഞ്ഞ് എന്നെ കണ്ടപ്പോൾ. എല്ലാവരും വാല തന്നെയാണ്. ചെറുതൊടലിപ്പഴം തിന്നുകൊണ്ട് കേട്ടോ. കണ്ടോ, കാട്ടിലുള്ള സാധനം ചെറുതൊടലി. എവിടെ അത് കണ്ടോ ഇരിക്കുന്നേ, മരത്തിൻ്റെ മുമ്പിൽ കണ്ടോ, വലിയ വാലൊക്കെ ആയിട്ട്. ഇങ്ങോട്ട് നോക്കിയിരിക്കുക കേട്ടോ. അത് ശബ്ദം ഉണ്ടാക്കുന്ന കേട്ടോ, അനങ്ങുന്നുണ്ട്. കണ്ടോ ഇരിക്കുന്നേ, ഓടുവാണ്. പിന്നെയും പോയിട്ട് ആ പഴം തിന്നാൻ വേണ്ടി പോകും കേട്ടോ. അത് തീറ്റ നിന്നുകൊണ്ടിരിക്കുക, അലമ്പാക്കണ്ട, ഇനിയിപ്പോൾ തിന്നട്ടെ. കണ്ടോ മലയണ്ണാനിരിക്കുന്നത്, അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കുക കേട്ടോ. അലമ്പാക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. ഇത് പോകുമെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ വരുന്നത്, ഇതിനകത്ത് പഴം തിന്നാൻ വരുന്ന വരവാട്ടോ അത്. ഉണ്ടോ, പോവില്ല, അതുള്ളതുകൊണ്ട്, പഴമുള്ളതുകൊണ്ട്. കണ്ടോ പോകുന്നത്. ചെറുതൊടലിപ്പഴം എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര മുള്ളുള്ള സാധനം കേട്ടോ. ഇതാണ് ചെറുതൊടലി. അതിൻ്റെ കായ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, താഴെ ഉണ്ടെങ്കിൽ. ഇതാണ് കേട്ടോ ചെറുതൊടലിപ്പഴം എന്ന് പറയുന്നത്. ഇതിനകത്ത് നിറച്ച് മുള്ളാണ്. എൻ്റെ മേത്ത് പിടിച്ചു തുടങ്ങി. ഞാൻ ഇപ്പുറത്ത് വന്ന് നിന്നപ്പോഴത്തേക്കും കണ്ട അതിൻ്റെ കായ. ഇതുണ്ട് പഴുത്തിട്ട് ഇവിടെ ഉണ്ട്, ഇങ്ങനെ കറുത്ത് നിൽക്കുന്നു. കിട്ടുന്നില്ലേ? ഞാനേ വീഡിയോ വലുതായിട്ട് എടുത്തിട്ട് കേട്ടോ, കിട്ടാത്ത നോക്കട്ടെ. ഇത് കണ്ടോ പച്ചക്കായ നിൽക്കുന്നുണ്ടോ, അതാട്ടോ മലയണ്ണ തിന്നുന്നത്. ഉണ്ടോ, കണ്ടോ ഇന്ന് തീറ്റ തിന്നുകൊണ്ടിരിക്കുന്ന രംഗ കേട്ടോ. ശല്യം ചെയ്യണ്ട, തിന്നോട്ടെ. നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, അത് തിന്നുകയും ചെയ്തോട്ടെ. സുഖമായിരുന്നുള്ള തീറ്റ കേട്ടോ. വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിന് പേടിയാണ്. അത് ഞാൻ താഴെ റോട്ടിൽ നിന്നപ്പോൾ തന്നെ ഓടിയിട്ട്, വീഡിയോ എടുത്തപ്പോഴല്ല, അല്ലാണ്ട് തന്നെ ഓടിയേ. സമയം 4:40 കേട്ടോ. എല്ലാവരുടെയും വയറ് അറിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഉണ്ടോ മിന്നെ അവിടെ തിന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണെ. നല്ല തീറ്റയുണ്ട്. ഈ മേലത്തെ വീട്ടിലെ ആളുണ്ട് കേട്ടോ. ആ ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ ഇരുന്നത്. അതിൻ്റെ അടുത്ത് വന്നിരുന്നതാണ്. മക്കളെ ബാ. അപ്പോൾ തീറ്റ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിട്ടോ. എല്ലാവരും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുവാണേ. ചിന്നു വെള്ളം കുടിച്ചേ. ചിന്നു കുടിച്ചതാട്ടോ. ചെക്കന്മാർ വെള്ളം. ആ മിന്നു, ആ
പിന്നൂന് പിന്നെ കുശുമ്പും കുനിഷ്ടവും കുഞ്ഞായ്മയും ഒക്കെ കുറച്ച് കൂടുതലാണ്. 5 പോകും കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. അമ്പാടി രാവിലെ പോയി.